നമസ്കാരം. റാ റാ റാസ്പുടിൻ ലവർ ഓഫ് ദി റഷ്യൻ ക്വീൻ എന്ന പാട്ടിന് ചുവട് വെച്ച മെഡിക്കൽ വിദ്യാർത്ഥികൾ ജാനകി എം ഓം കുമാറും നവീൻ കെ റസാക്കും അവർക്ക് നേരിടേണ്ടി വന്ന വിദ്വേഷ പ്രചരണങ്ങളുമാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ബോണി എം എൻ ജർമ്മൻ ബാൻഡ് ടർക്കിഷ് നാടൻ പാട്ടിന്റെ താളത്തിൽ പോളണ്ടിൽ ചിത്രീകരിച്ച റാസ്പുടിൻ എന്ന റഷ്യൻ ആൾദൈവത്തെക്കുറിച്ചുള്ള ഇംഗ്ലീഷ് പാട്ടിന് ചുവടുവെക്കുന്ന രണ്ട് വിദ്യാർത്ഥികളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കാണാൻ കഴിയുന്ന വർഗീയവാദികൾക്ക് സോഷ്യൽ മീഡിയ ശക്തമായ മറുപടിയാണ് നൽകുന്നത്. ഇതിനൊപ്പം തന്നെ നവീന്റെയും ജാനകിയുടെയും നൃത്തം കുറെ പേരൊക്കെയെങ്കിലും റഷ്യക്കാരൻ ഗ്രിഗറി റാസ്പുടിനെയും ബോണി എമ്മിന്റെ റാസ്പുടിനെയും ഓർമ്മിപ്പിച്ചു. വർഗീയവിദ്വേഷം പ്രചരിക്കുന്നവർക്കിടയിൽ അത് സൃഷ്ടിച്ച അസ്വസ്ഥത മറ്റൊരു ചരിത്രത്തെയും അതിലെ അന്തർനാടകങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. ആരാണ് റാസ്പുടി? 19th century റഷ്യയിൽ ജീവിച്ചിരുന്ന ആൾദൈവമായിരുന്നു ഗ്രിഗറി റാസ്പുടിൻ. സൈബീരിയയിലെ പ്രോസ്കോവെസ്കി എന്ന ടൗണിലായിരുന്നു റാസ്പുടിന്റെ ജനനം. യുവാവായിരുന്ന റാസ്പുടിൻ കടുത്ത മദ്യപാനിയായിരുന്നെങ്കിലും വെളിപാടിന് വേണ്ടി കൊതിച്ചുകൊണ്ടിരുന്ന ഒരു ശുഭാപ്തി വിശ്വാസി കൂടിയായിരുന്നു. ഇടയ്ക്കിടെ അദ്ദേഹത്തിന് ദിവ്യദർശനങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഗൈലിസ്റ്റി എന്ന സന്യാസ സമൂഹത്തിൽ ചേർന്നെങ്കിലും റാസ്പുടിന്റെ നിലപാടുകളും സന്യാസ സമൂഹത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളും ഒത്തുപോയിരുന്നില്ല. അതിനാൽ സന്യാസം ഉപേക്ഷിച്ചു. തിരിച്ചെത്തിയ ശേഷം 19th century പോസ്കോവിയ ഡ്രുബോവ എന്ന റഷ്യൻ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അതിൽ 4 ഉണ്ടായി. എന്നാൽ കുടുംബജീവിതത്തിൽ ഉറച്ചുനിന്ന് ജീവിക്കാൻ റാസ്പുടിന് ഒരുക്കമായിരുന്നില്ല. കുറച്ചു കാലത്തിന് ശേഷം വീട് വിട്ടിറങ്ങിയ ഗ്രീസിലെ അതോസ് പർവ്വതത്തിലേക്കും ഏഷ്യയിലേക്കുമൊക്കെ ഏകാന്തവാസ സഞ്ചാരങ്ങൾ നടത്തി. തിരിച്ചെത്തിയ റാസ്പുടിൻ രോഗികളെ സുഖപ്പെടുത്താൻ കഴിവുള്ള ദിവ്യനായി സ്വയം പ്രഖ്യാപിച്ചു. 1903 അക്കാലത്ത് റഷ്യയുടെ തലസ്ഥാനമായിരുന്ന സെന്റ് പീറ്റേഴ്സ്ബർഗിലെത്തി. മുറിവുകൾ സംഭവിക്കുമ്പോൾ രക്തം കട്ടപിടിക്കാതെ നിരന്തരമായി ഒഴുകുന്ന അവസ്ഥയായ ഹീമോഫീലി എന്ന ജനിതക അസുഖം മൂലം വിഷമിക്കുകയായിരുന്നു അവിടുത്തെ രാജകുടുംബം. തന്റെ മകൻ അലക്സിക്കും അസുഖം പിടിപെട്ടതിൽ അലക്സാണ്ട്ര ഏറെ വിഷമിച്ചിരുന്നു. മകന്റെ അസുഖം ചികിത്സിച്ച് ഭേദമാക്കാനായി റഷ്യയിലെ പല ഡോക്ടർമാരെയും രാജാവും റാണിയും സമീപിച്ചു. എങ്കിലും പുരോഗതിയുണ്ടായില്ല. അങ്ങനെയാണ് റാസ്പുടിനുമായി രാജകുടുംബം പരിചയപ്പെടുന്നത്. ഡോക്ടർമാർ പോലും കഴിഞ്ഞിരുന്നതോടെ അലക്സാണ്ട്ര റാസ്പുടിനോട് സഹായം അഭ്യർത്ഥിച്ചു. വളരെ ആകസ്മികമായി അലക്സി രക്ഷപ്പെട്ടു. ഇത് റാസ്പുടിനുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. അതോടെ ചക്രവർത്തിനിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി റാസ്പുടിൻ മാറി. ഇതിലൂടെ റാസ്പുടിൻ രാജകുടുംബത്തിനു മേലും അതുവഴി റഷ്യൻ ഭരണത്തിലും ശക്തമായ സ്വാധീനം ചെലുത്താൻ അവസരമൊരുങ്ങുകയായിരുന്നു. ഒരു വിഭാഗം റാസ്പുടിന്റെ ഇടപെടലുകളിൽ തീർത്തും അസ്വസ്ഥരായി. റാസ്പുടിൻ ജീവനോടെ ഇരിക്കാൻ പാടില്ലെന്ന് അവർ തീരുമാനിച്ചു. റാസ്പുടിനെ യൂസുപ്പോവിന്റെ വീട്ടിൽ വിരുന്നിന് ക്ഷണിച്ചു. കേക്കിൽ സൈനൈഡ് ചേർത്ത് വിളമ്പി. എന്നാൽ ഇത് കഴിച്ച് റാസ്പുടിൻ ഒന്നും സംഭവിച്ചില്ല. സൈനൈഡ് കേക്ക് കൊണ്ട് കാര്യം സാധിക്കാതെ വന്നപ്പോൾ സംഘം ശേഷിച്ച സൈനൈഡ് മാഡർന എന്ന ഒരു പ്രത്യേക തരം വീഞ്ഞിൽ കലക്കി റാസ്പുടിന് നൽകി. ഇതിനും ജീവഭയമുണ്ടായില്ല. അങ്ങനെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചു. വയറിന് വെടിയേറ്റ റാസ്പുടിൻ മണ്ണിലേക്ക് മരിച്ചു വീണു. പിന്നാലെ നേവാ നദിയിൽ അവർ റാസ്പുടിന്റെ ശരീരം തള്ളുകയായിരുന്നു. വിഷ്ണുന്റെ മൊബൈൽ ടിവി, കൊച്ചി. Subscribe to my channel and also press this bell icon.